शूरोऽसि शूरो मयि देहि वीर्यमसि वीर्यं मयि देहि बलमसि बलं मयि देहि ओजोऽसि ओजो मयि देहि तेजोऽसि तेजो मयि देहि अल्लयो जगदीश्वर प्रपंचचैतन्यमे नी तेजस्सिन्റെ मूर्तिमद्भावमाण नी എന്നെ തേജസ്സുള്ളവനാക്കുക നീ ഓജസ്സിന്റെ പ്രതീകമാണ് നീ എന്നെ ഓജസ്സുള്ളവനാക്ക നീ പ്രപഞ്ച ചൈതന്യത്തിന്റെ മുഴുവനും ആധാരമാണ് എന്നെ ധീരനാക്കുക നീ പ്രസിദ്ധനാണ് എന്നെ നീ പ്രസിദ്ധനാക്കുക നീ വലിയവനാണ് നീ എന്നെ വലിയവനാക്കുക ജഗദീശ്വര പ്രണാമം സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി സായം സന്ധ്യ വന്ദനം. നമ്മളുടെ ഗ്രന്ഥങ്ങൾ, നമ്മളുടെ അറിവുകൾ, വിവരണങ്ങൾ, നമ്മുടെ പൈതൃക സന്ദേശങ്ങൾ, അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത അറിയോ? ഒരു നല്ല റോസാപ്പൂവ്, നല്ല റോസാപ്പൂവ്, സുഗന്ധമുള്ള ഫ്രഷായിട്ടുള്ള റോസാപ്പൂവ് ഒരു പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്ത് രണ്ട് വരി പറയാൻ പറയുക. ആ കുട്ടി എന്താണ് പറയുന്നത് എന്ന് കേൾക്കുക. അതേ റോസാപ്പൂവ് ഒരു പൂജാരിയുടെ കയ്യിൽ കൊടുത്തിട്ട് ആ പൂജാരിയോട് രണ്ട് വരി പറയാൻ പറയുക, അത് കേൾക്കുക. ആ റോസാപ്പൂ ഒരു വിവാഹമാല ഉണ്ടാക്കുന്ന പൂക്കച്ചവടക്കാരൻ്റെ കയ്യിൽ കൊടുക്കാം, അയാളുടെ വരികൾ കേൾക്കുക. അതേ റോസാപ്പൂവ് റീത്ത് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുക, അയാൾ എന്ത് പറയുന്നു എന്ന് കേൾക്കുക. നല്ല പോസ്റ്റ് ഗ്രാജുവേറ്റ് ബോട്ടണി സ്റ്റുഡൻറ്റിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ബോട്ടണി അധ്യാപകൻ്റെ കയ്യിൽ ആ റോസാപ്പൂ കൊടുക്കുക, എന്ത് പറയുന്നു എന്ന് കേൾക്കുക. കെമിസ്ട്രി പഠിച്ച വ്യക്തിയുടെ കയ്യിൽ അതേ റോസാപ്പൂ കൊടുക്കുക, എന്തെങ്കിലും പറയാൻ പറയുക. വെറുതെ ഒരു സാധാരണക്കാരൻ്റെ കയ്യിൽ ആ റോസാപ്പൂ കൊടുക്കുക, എന്ത് പറയുന്നു നോക്കുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, റോസാപ്പൂ ഒന്ന് മാത്രമാണ്, അത് റോസാപ്പൂവാണത്. ഇപ്പം ഞാൻ പറഞ്ഞ പെൺകുട്ടിയായാലും പൂജാരിയായാലും ബോട്ടണി പ്രൊഫസറായാലും ഒരു കവിയുടെ കയ്യിൽ റോസാപ്പൂ കൊടുത്താലും ഒരു കെമിസ്ട്രി അറിയാവുന്നവൻ്റെ കയ്യിൽ റോസാപ്പൂ കൊടുത്താലും റീത്ത് ഉണ്ടാക്കുന്ന ആൾ, വിവാഹമാല്യം ഉണ്ടാക്കുന്ന ആൾ, ഇവരുടെ ആരുടെയൊക്കെ കയ്യിൽ ഈ റോസാപ്പൂ കൊടുത്താലും അവരുടെ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് ഈ റോസാപ്പൂവിനെ വിവരിക്കും. അവരുടെ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് ഈ റോസാപ്പൂവിനെ കുറിച്ച് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ശ്ലോകങ്ങൾ, വരികൾ, വാക്കുകൾ, വിവരണങ്ങൾ അല്ലെങ്കിൽ പുകഴ്ത്തലുകൾ അവർ നൽകും. എന്തേ കാരണം? അത് അവരുടെ ബാക്ക്ഗ്രൗണ്ടാണ്. അവരുടെ ബാക്ക്ഗ്രൗണ്ട് വ്യത്യസ്തമാണ്, അതുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ അവർ വിവരിക്കും. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ വിവരിക്കാൻ ഹൈന്ദവ ജനതയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. മതസ്വാതന്ത്ര്യമല്ല, ധർമ്മസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വിവരിക്കാം, ക്രിട്ടിക്കലി വിവരിക്കാം, നെഗറ്റീവായിട്ട് വിവരിക്കാം, വിമർശനാത്മകമായിട്ട് വിവരിക്കാം, അനുമോദനാത്മകമായിട്ട് വിവരിക്കാം, എസ്സേ പോലെ പ്രോസായിട്ട് വിവരിക്കാം, പോയമായിട്ട് വിവരിക്കാം, എങ്ങനെ വേണമെങ്കിലും നമ്മുടെ പൈതൃകത്തെയും കഥകളെയും അനുഭവങ്ങളെയും ഉപദേശങ്ങളെയും ജീവിത യാഥാർത്ഥ്യങ്ങളെയും വിവരിക്കാം. മാത്രമല്ല, ഈ വിവരണങ്ങളെല്ലാം ദൂരെ മാറി നിന്ന് നോക്കുമ്പോൾ പരസ്പര വിരുദ്ധമാണെന്ന് ചിലർക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അല്ല, എല്ലാം കോംപ്ലിമെൻ്ററിയാണ്.
ഒരിക്കലും കോൺട്രഡിക്ടറി അല്ല, കൺഫ്യൂസിംഗ് അല്ല, കോംപ്ലിമെൻ്ററി ആണ്, കോ എക്സിസ്റ്റിംഗ് ആണ്, കോ ഓപ്പറേറ്റിംഗ് ആണ്, പരസ്പരം സഹകരിക്കുന്ന വാക്കുകൾ വരികളാണ്. നല്ല രീതിയിൽ ആ വിഷയത്തെക്കുറിച്ച് അറിയാവുന്നവർ ഓ അതും ശരിയാണ് ഇതും ശരിയാണ്, അപ്പം രണ്ട് മൂന്ന് പേര് രണ്ട് മൂന്ന് രീതിയിൽ പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നേ ചോദിക്കുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ഭഗവത്ഗീതയായാലും വേദമന്ത്രങ്ങളായാലും പുരാണങ്ങളായാലും കഥകൾ അനുഭവങ്ങൾ ഉപദേശങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളായാലും ഒരേ കവി ഇന്നലെ ശ്രീകുമാരൻ തമ്പി യേശുദാസിൻ്റെ 81st ജന്മവാർഷികത്തോടനുബന്ധിച്ച് ആ അത്ഭുതകരമാം വിധത്തിൽ പറഞ്ഞത് നമ്മളെല്ലാവരും പറയുന്നത് ദാസേട്ടൻ്റെ 81st ജന്മവാർഷികം എന്നാണ് പറഞ്ഞത്. എല്ലാവരും പറഞ്ഞത് എല്ലാ ചാനലുകളിലും എല്ലാം ദാസേട്ടൻ എന്നുള്ള പദപ്രയോഗം, ശ്രീകുമാരൻ തമ്പി മാത്രം എൻ്റെ യേശുവിൻ്റെ എന്നാണ് പറഞ്ഞത്. എൻ്റെ യേശുവിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യേശുദാസിൻ്റെ. അപ്പോൾ ആ യേശുദാസിൻ്റെ പകുതി അങ്ങേരെ എടുത്തുള്ളൂ, പക്ഷെ അർത്ഥവ്യാപ്തി വളരെ മാറി, വളരെയേറെ മാറി. അതിനുള്ള സ്വാതന്ത്ര്യം ഹിന്ദുധർമ്മത്തിലുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മളുടെ ഈശ്വര സങ്കല്പത്തെ എങ്ങനെ വേണമെങ്കിലും വിവരിക്കാം, ആ സ്വാതന്ത്ര്യം നമ്മളുടെ മത നേതാക്കള്, നമ്മുടെ ഋഷിമാര്, നമ്മുടെ പൂർവീകര്, ജ്ഞാനികള്, വൈജ്ഞാനികര് എതിർത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഭഗവത്ഗീത പറയുമ്പോഴും ഇങ്ങനെയൊക്കെ വേദം പറയുമ്പോഴും ഒരു വേദപണ്ഡിതനോ ഒരു ഭഗവത്ഗീത എക്സ്പെർട്ടോ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇയാൾ തനി തെറ്റാണ് പറയുന്നത്, വെറുതെ രാഷ്ട്രീയമാണ് പറയുന്നതെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല. നാളെ പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തേ കാരണം? വൈവിധ്യമാർന്ന വീക്ഷണം ഒരു റോസാപ്പൂവിനെ കുറിച്ച് ഉണ്ടാക്കാൻ പെർമിഷൻ ഉള്ളതുപോലെ വൈവിധ്യമാർന്ന വീക്ഷണങ്ങൾ മന്ത്രങ്ങളെക്കുറിച്ചും സ്തുതികളെക്കുറിച്ചും വിവരണങ്ങളെക്കുറിച്ചും എന്തിനെക്കുറിച്ചെടുത്താലും ഭാരതീയ പൈതൃകത്തെക്കുറിച്ച് ഏത് ഭാഗം വിഷയമെടുത്താലും വൈവിധ്യമാർന്ന വീക്ഷണങ്ങൾ വയ്ക്കാൻ അനുവാദമുണ്ട്. പിന്നെ ഹയ്യർ ലെവലിലേക്ക് പോകുമ്പോഴാണ് എല്ലാവരും എല്ലാം അംഗീകരിക്കുന്നത്. ലോവർ ലെവലിൽ ഒരിക്കലും. വളരെ രസകരമായിട്ട് ചെറിയൊരു സംഭവമുണ്ടായി. പള്ളിക്കാട് ഭാഗവത സത്രം കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ഈ ഡിസംബറിലല്ല, കഴിഞ്ഞ ഡിസംബറിൽ കഴിഞ്ഞ് ഞാൻ ഒരു വരി പറഞ്ഞിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഭാഗവത സത്രത്തിൽ. ആയിരക്കണക്കിന് ആചാര്യന്മാർ, ആയിരക്കണക്കിന് വിഷയങ്ങൾ ചേർത്ത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയതാണ് ഹൈന്ദവ ജനതയുടെ മതഗ്രന്ഥം എന്ന് പറഞ്ഞു. ആയിരക്കണക്കിന് ആചാര്യന്മാർ, ആയിരക്കണക്കിന് വിഷയങ്ങൾ ചേർത്ത് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ കഴിഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് എഴുതിയിട്ട് നിങ്ങൾക്ക് തന്ന്, നിങ്ങൾക്കതിലിഷ്ടമുള്ളത് എടുക്കൂ എന്നാണ് നമുക്ക് നിർദ്ദേശിച്ചതെന്ന് പറഞ്ഞത്. അതെല്ലാം കഴിഞ്ഞ് പ്രഭാഷണം കേട്ട് നല്ല സന്തോഷത്തോടെ ഇറങ്ങുമ്പോൾ അത്ര പ്രായമാകാത്ത ഒരു ഒരു കാവ്യ വസ്ത്രധാരി സന്യാസിയെ പോലെയുള്ള ആൾ, എറൗണ്ട് ഒരു 40 വയസ്സായിട്ടുണ്ടാവും, അദ്ദേഹം നേരെ കയറി വന്ന് പറഞ്ഞത് മൂന്നാചാര്യന്മാരെ ഉള്ളൂ എന്ന് പോലും അറിയാത്ത അങ്ങ് ആയിരക്കണക്കിന് ആചാര്യന്മാരുണ്ടെന്ന് പറഞ്ഞ് സ്റ്റേജിൽ കയറി സംസാരിക്കാൻ അങ്ങക്ക് നാണോ ഇല്ലേ എന്നാണ് അങ്ങനെ ചോദിച്ചത്. ഞാൻ പറഞ്ഞു അങ്ങക്ക് മൂന്നേ ഉള്ളൂ എങ്കിൽ ആയിക്കോട്ടെ, ഞാൻ ഇന്നും അന്നും എന്നും പറയുന്നു ആയിരക്കണക്കിന് ആചാര്യന്മാർ, നമുക്കറിയാവുന്നവരും അറിയാത്തവരും, അവരെഴുതിയ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളാണ്. അത് സംസ്കൃതത്തിൽ എഴുതിയത് 2000 അടിസ്ഥാന ഗ്രന്ഥങ്ങൾ ഇന്നും ലഭ്യമാണ്. അതിൻ്റെ വ്യാഖ്യാനങ്ങൾ 10,000 സംസ്കൃതത്തിൽ എഴുതിയത്, അതിൻ്റെ ഉപാഖ്യാനങ്ങൾ ഭാരതീയ ഭാഷകളിലും ഫ്രഞ്ചിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ജർമ്മൻ ഭാഷയിലും എഴുതിയ, അതുകൂടി ചേർത്ത് ഭാരതീയ ഭാഷകൾ പ്ലസ് ഈ ഫോറിൻ ഭാഷകളിൽ എഴുതിയ ഉപാഖ്യാനങ്ങൾ 100,000. അത് എഴുതിയവർ ആചാര്യന്മാരാണ്. എൻ്റെ ദൃഷ്ടിയിൽ അവരത് എഴുതിയത് ആചാര്യന്മാരാണ്. അങ്ങക്ക് മൂന്ന് പേരെ ഉള്ളൂ എന്നുള്ളത് എൻ്റെ കുഴപ്പമല്ല, അങ്ങയുടെയും കുഴപ്പമല്ല. അങ്ങേ പഠിപ്പിച്ച ആൾ അങ്ങനെ പഠിച്ചു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നു. പക്ഷെ ഇങ്ങനെ എൻ്റെ മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ ഇതുമാതിരി ഒരു മറുപടി അങ്ങക്ക് തരാൻ സാധിച്ചത് ഏതെങ്കിലും സദസ്സിൽ വെച്ച് ഞാൻ പറയും അങ്ങയുടെ പേര് പറയാതെ എന്ന് പറയുകയും ചെയ്തു. ആ അങ്ങേ പോലെയുള്ളവർക്ക് എന്ത് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവുക ചെയ്തത്. പക്ഷെ അതിനകത്ത് കുറഞ്ഞത് ഒരു 100 നല്ല അറിവുള്ളവർ ഉൾപ്പെടെ ഉള്ള സന്യാസ വേഷധാരികൾ ഉണ്ടായിരുന്നു. അവരാരും ഒന്നും പറഞ്ഞില്ല. ഭൂമാനന്ദ സ്വാമി മാത്രം അടുത്തു ചെന്നപ്പോൾ പറഞ്ഞു, ശ്രദ്ധിക്കണം ഗോപാലേഷ, തൊണ്ട പോവാതെ, നല്ല വിഷയാ പറഞ്ഞത്,
തൊണ്ട ശ്രദ്ധിക്കണം, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, അത്രേ അങ്ങനെ പറഞ്ഞുള്ളൂ. അപ്പൊ യഥാർത്ഥത്തില് ഏത് തരത്തിലുള്ള വീക്ഷണങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളതാണ് ഹിന്ദു ധർമ്മം. മറ്റൊരു മതം മാതിരി അല്ല, മറ്റൊരു മതത്തിലെ നേതാക്കൻ മാതിരി അല്ല, മറ്റൊരു മതഗ്രന്ഥം മാതിരി അല്ല, മറ്റൊരു മതത്തിലെ പ്രവാചകരോ ദൈവപുത്രനോ പോലെയല്ല ഹിന്ദു ധർമ്മം. അതുകൊണ്ട് അയാൾ അങ്ങനെ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, അയാൾക്ക് അങ്ങനെ പറയുന്നത് നിങ്ങൾ വേണമെങ്കിൽ എടുക്കാം, ഇയാൾ ഇങ്ങനെ പറഞ്ഞത് നിങ്ങൾ വേണമെങ്കിൽ എടുക്കാം, ഇയാൾ വേറൊരു രീതിയിൽ പറഞ്ഞത് നിങ്ങൾ വേണമെങ്കിൽ എടുക്കാം. മൂന്നിലെയും എടുക്കാൻ സാധിക്കുന്നത് എടുക്കുമെങ്കിൽ എടുക്കുക, അതാണ് ഹിന്ദു ധർമ്മം. ഒരേ റോസാപ്പൂവ് വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത രീതിയിൽ വിവരിക്കുന്നത് പോലെ നമുക്ക് ഭഗവത്ഗീതയായാലും പുരാണങ്ങളായാലും എല്ലാം മാറി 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 വിവരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് ഓരോ ഹിന്ദുവും അറിയണം. പ്രണാമം.